ഹായ് എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂണിഫോം ജോലിക്ക് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നല്ലൊരു അവസരവുമായിട്ട് ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന് കീഴിലാണ് നിങ്ങൾക്ക് ജോലി ലഭിക്കുക. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിൽ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കും കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ തസ്തികയിലേക്കുമായിട്ട് ഇപ്പോൾ നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള വനിതകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള കോൺസ്റ്റബിൾ ഒഴിവുകളിലേക്കും ഹെഡ് കോൺസ്റ്റബിൾ ഒഴിവുകളിലേക്കും ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ പറ്റുക. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇതെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നോക്കാം. ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സ് ITBPF ആണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക്, കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ, അങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ തസ്തികയിലേക്ക് ടൈലർ, ഗാർഡനർ, അതുപോലെ കോബ്ലർ, സഫായി കർമ്മചാരി, വാഷർമാൻ, ബാർബർ തുടങ്ങിയ ഒഴിവുകളാണ് വിവിധ ട്രേഡുകളിലായിട്ട് ഈയൊരു ITBP കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. 21,700 മുതൽ 69,100 വരെയാണ് ശമ്പളം. ശമ്പള സ്കെയിൽ 21,700 മുതൽ 69,100 വരെ ആയിരിക്കും ശമ്പള സ്കെയിൽ ഉണ്ടായിരിക്കാം. കോൺസ്റ്റബിൾ ടൈലർ 18 വേക്കൻസി, കോൺസ്റ്റബിൾ ഗാർഡനർ 16 വേക്കൻസി, കോൺസ്റ്റബിൾ കോബ്ലർ 31 വേക്കൻസി, സഫായി കർമ്മചാരി 78 വേക്കൻസി, കോൺസ്റ്റബിൾ വാഷർമാൻ 89 വേക്കൻസി, കോൺസ്റ്റബിൾ ബാർബർ 55 വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസികൾ 287 വേക്കൻസികളാണ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് വിവിധ ട്രേഡുകളായിട്ടുള്ളത്. അതിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് കോൺസ്റ്റബിൾ ടൈലർ വിഭാഗത്തിലേക്ക് 16 വേക്കൻസി, ഫീമെയിൽ 2 വേക്കൻസി, ഗാർഡനർ 14 വേക്കൻസി, 2 വേക്കൻസി ഫീമെയില്, അതുപോലെ കോബ്ലർ 31 വേക്കൻസിയിൽ 26 വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സ്, ഫീമെയിൽ 5 വേക്കൻസി, കോൺസ്റ്റബിൾ സഫായി കർമ്മചാരി 78 വേക്കൻസിയിൽ 67 വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്, 11 വേക്കൻസി ഫീമെയിൽ, കോൺസ്റ്റബിൾ വാഷർമാൻ 89 വേക്കൻസി മെയിലാണെങ്കിൽ അതിൽ 13 വേക്കൻസി ഫീമെയിലാണ്, കോൺസ്റ്റബിൾ ബാർബർ 55 വേക്കൻസിയിൽ 47 വേക്കൻസി മെയിൽ, ഫീമെയിലാണെങ്കിൽ 8 വേക്കൻസി. അങ്ങനെ ഓരോന്നിൻ്റെയും കാറ്റഗറി വൈസും കൊടുത്തിട്ടുണ്ട്. ജനറൽ ഇത്ര, അതുപോലെ SC ST OBC EWS എന്ന് പറഞ്ഞ് ഇത്ര എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിലേക്ക് വേണ്ട ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ ടൈലർ, ഗാർഡനർ ആൻഡ് കോബ്ലർ വിഭാഗത്തിലേക്ക് 18-23 വയസ്സാണ്, 10th ക്ലാസ് പാസ്സായിരിക്കുക FMA റെക്കഗ്നൈസ്ഡ് ബോർഡ്, 2 years വർക്ക് എക്സ്പീരിയൻസ് ഈസ് റെസ്പെക്റ്റീവ് ട്രേഡ് അതാണ് വേണ്ടത്, അല്ലെങ്കിൽ 1 ഇയർ സർട്ടിഫിക്കറ്റ് ഫ്രം ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, വൊക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വിത്ത് അറ്റ്ലീസ്റ്റ് 1 ഇയർ എക്സ്പീരിയൻസ് ഇൻ റെസ്പെക്റ്റീവ് ട്രേഡ്, അതും അല്ലെങ്കിൽ 2 ഇയർ ഡിപ്ലോമ ഫ്രം ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ITI ഇൻ ദി ട്രേഡ്. ട്രേഡിൽ, ആ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് ITI ഉണ്ടെങ്കിൽ അവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കോൺസ്റ്റബിൾ സഫായി കർമ്മചാരി, വാഷർമാൻ ആൻഡ് ബാർബർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് 18-25 ഏജ് ലിമിറ്റ്, മെട്രിക്കുലേഷൻ ഫ്രം എ റെക്കഗ്നൈസ്ഡ് സ്കൂൾ ഓർ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷനിലേക്ക് മിനിമം 10th ക്ലാസ് ഉണ്ടായിരുന്ന മതി. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ഈ സഫായി കർമ്മചാരി, വാഷർമാൻ, ബാർബർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് 10th ക്ലാസ് ഉണ്ടായിരുന്നാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾക്ക് recruitment.itbppolice.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരമാണ്. ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപ ആയിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. SC ST PWD അതുപോലെ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ഒന്നും ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതില്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി എന്നും കൂടി ഓർത്തിരിക്കാം. അപ്പോൾ അതിലേക്ക് മറ്റുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇത് 23rd മുതൽ, ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത് ഇത് ആപ്ലിക്കേഷൻ, നിങ്ങൾക്ക് 22/12/2022 വരെ അപേക്ഷ സമർപ്പിക്കാനും കഴിയുന്നതാണ്. പിന്നെ കൂടുതൽ വിവരങ്ങൾ താഴെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് 107 വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 19 വേക്കൻസിയും, അങ്ങനെ മൊത്തം 126 വേക്കൻസിയാണ് ഹെഡ് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്കുള്ളത്. പിന്നീട് കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സ് 142 വേക്കൻസി, ഫീമെയിൽ കാൻഡിഡേറ്റ്സ് 25 വേക്കൻസി, മൊത്തം 167 വേക്കൻസിയാണ് ഈ ഒരു കോൺസ്റ്റബിൾ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലേക്കുള്ളത്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും recruitment.itbppolice.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതെന്നും കൂടി ഓർത്തിരിക്കുക.
ഇതിലേക്ക് ശമ്പളം 25,500 മുതൽ 81,100 വരെ ആയിരിക്കും ശമ്പളം ഉണ്ടായിരിക്കുക. കോൺസ്റ്റബിൾ ടെലികമ്യൂണിക്കേഷൻ ആണ് 21,700 മുതൽ 69,100 വരെ ആയിരിക്കും ശമ്പളം ഉണ്ടായിരിക്കുക. ഏജ് ലിമിറ്റ് 18-25 ആണ്. നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരുന്നാൽ മതി. പ്ലസ് ടു നിങ്ങൾക്ക് ഫിസിക്സ് അതുപോലെ കെമിസ്ട്രി മാത്തമാറ്റിക്സ് പഠിച്ച ഒരു സയൻസ് സബ്ജക്റ്റിലുള്ള ഒരു പ്ലസ് ടു ആണ് ഇതിലേക്ക് വേണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ടത്. അതുമല്ലെങ്കിൽ 10th ക്ലാസ് പാസ് ഫ്രം എയർ ഓർഗനൈസ്ഡ് ബോർഡ് വിത്ത് 2-year ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് സർട്ടിഫിക്കറ്റ് ഇൻ ഇലക്ട്രോണിക്സ് ഓർ ഇലക്ട്രിക്കൽ ഓർ കമ്പ്യൂട്ടർ ഫ്രം എയർ ഓർഗനൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓർ 10th ക്ലാസ് പാസ് ഫ്രം എയർ ഓർഗനൈസ്ഡ് ബോർഡ് വിത്ത് സയൻസ് അതുപോലെ വിത്ത് 3-year ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഓർ കമ്മ്യൂണിക്കേഷൻസ് ഓർ ഇൻസ്ട്രുമെൻറ്റേഷൻ ഓർ കമ്പ്യൂട്ടർ സയൻസ് ഓർ ഇൻഫർമേഷൻ ടെക്നോളജി ഓർ ഇലക്ട്രിക്കൽ ഫ്രം എയർ ഓർഗനൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് വേണ്ടത്. പിന്നെ കോൺസ്റ്റബിൾ ടെലികമ്യൂണിക്കേഷൻ ആണെങ്കിൽ മിനിമം 10th ക്ലാസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ്, ബാക്കി എല്ലാ കാര്യങ്ങളും താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കും. ഹൈറ്റൊക്കെ 170 സെൻറ്റിമീറ്റർ ആണ്. മെയിൽ കാൻഡിഡേറ്റ്സ് ഫീമെയിൽ 187 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്നത്. പിന്നെ ഫിസിക്കലും മറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെയും കൂടെ തന്നെ ഫോളോ ചെയ്യുക. നമുക്ക് ഏതായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കൊണ്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.